ഹലോ എവരി വൺ, വെൽക്കം ടു ബിടെക് മെഡിസി. ഇന്നത്തെ ഈ സെഷനിൽ കെ ടി യു സിഗ്നൽസ് ആൻഡ് സിസ്റ്റത്തിൻ്റെ മോഡ്യൂൾ സിക്സിൽ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് ഇസഡ് ട്രാൻസ്ഫോം. അതിൽ രണ്ട് പ്രോബ്ലംസാണ് നമ്മൾ ഇന്ന് സോൾവ് ചെയ്യുന്നത്. ചില യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻസിൽ കുറച്ച് ഫംഗ്ഷൻസ് വന്നിട്ട് അതിൻ്റെ ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ചോദിക്കാറുള്ളതാണ്. നമ്മളുടെ ഈ ചാനലിൽ സിഗ്നൽസ് ആൻഡ് സിസ്റ്റത്തിൻ്റെ മോഡ്യൂൾ വൈസ് പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ ത്രൂ ഔട്ട് നമ്മൾ പ്രോബ്ലംസ് ഈസി ട്രിക്സ് വെച്ചിട്ടും അതുപോലെ സിമ്പിളായിട്ടുള്ള മെത്തേഡ്സ് വെച്ചിട്ടാണ് സോൾവ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് പോകാം. ഫൈൻഡ് ദ ഇസഡ് ട്രാൻസ്ഫോം ഓഫ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എക്സ് ഓഫ് എൻ ഈക്വൽസ് യു ഓഫ് മൈനസ് എൻ മൈനസ് യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ. ഇസഡ് ട്രാൻസ്ഫോംസിൻ്റെ വീഡിയോസ് അപ്ലോഡഡ് ആണ്, ഒന്ന് വാച്ച് ചെയ്യുക. അതിനകത്ത് അതിൻ്റെ ആർ ഒ സിയുടെ കൺസെപ്റ്റ്സ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പ്രോബ്ലംസ് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷനിലേക്ക് പോകാം. അതിനകത്ത് തന്നിരിക്കുന്ന സിഗ്നൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ ആണ്. ഇപ്പോൾ ഈ സിഗ്നൽ ഒന്ന് സ്കെച്ച് ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ യു ഓഫ് എൻ സിഗ്നൽ വരയ്ക്കുകയാണ്. യു ഓഫ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലാണ്, ഡിസ്ക്രീറ്റ് സിഗ്നലാണ്. അതിൻ്റെ കേസിൽ എൻ ഈക്വൽ ടു സീറോ തൊട്ട് ഗ്രീറ്റർ ദാൻ വാല്യൂസിൽ മാത്രമേ അതിന് വാല്യൂ കാണത്തുള്ളൂ. ദിസ് ഈസ് അവർ യു ഓഫ് എൻ യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ. സെക്കൻഡ് ഡ്രോ ചെയ്യാൻ പോകുന്നത് യു ഓഫ് എൻ മൈനസ് ഫോർ ആണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ സിഗ്നൽ സ്കെച്ചിങ് മോഡ്യൂൾ വണ്ണിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കേസിൽ യു ഓഫ് എൻ മൈനസ് ഫോർ നമുക്ക് ഡ്രോ ചെയ്യണം. ഇപ്പോൾ യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് എൻ ഈക്വൽ ടു ഫോറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൈനസ് മീൻസ് ഡിലേയിങ് ആണ്. ഡിലേയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് വെച്ച് പറയുകയാണെങ്കിൽ റൈറ്റ് ഷിഫ്റ്റാണ് വരുന്നത്. ഇപ്പോൾ യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ ഈക്വൽ ടു ഫോറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദിസ് ഈസ് സീറോ, വൺ, ടു, ത്രീ, ഫോർ, ഇങ്ങനെ പോകും. ഫൈവ് ഇവിടെ അതുപോലെ ഫോർ, ഫൈവ്, ഇങ്ങനെ സീക്വൻസ് പോയിൻറ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് മൈനസ് വന്നു കഴിഞ്ഞാൽ ഡിലേ ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഡിലേ ബൈ ഫോർ സാമ്പിൾസ് ആണ്. ഇപ്പോൾ ഷിഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് റൈറ്റ് ഷിഫ്റ്റാണ് വരുന്നത്, അല്ലെങ്കിൽ തന്നെ എൻ മൈനസ് ഫോർ ഈക്വൽ ടു സീറോ കൊടുക്കുക, എൻ ഈക്വൽ ടു ഫോറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഈ നമ്മളുടെ സിഗ്നൽ യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുന്നത് ഫോറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് മൈനസ് ആണ്. അപ്പം എന്ത് വരും, മൈനസ് വൺ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് മൈനസ് വൺ വരും. ഇപ്പോൾ ഈ ഒരു ഫോമിലായിരിക്കും അങ്ങോട്ടുള്ള എല്ലാ വാല്യൂസും കാണും. എന്താണെന്ന് പറയുന്നത്, യു ഓഫ് മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരിക്കും സീക്വൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്തത്, ഫസ്റ്റ് യു ഓഫ് എൻ സിഗ്നൽ ഡ്രോ ചെയ്തു, യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലാണ്, എൻ ഈക്വൽ ടു സീറോ തൊട്ട് ഗ്രേറ്റർ ദാൻ വാല്യൂസ് മാത്രമേ അതിന് വാല്യൂ കാണത്തുള്ളൂ, അപ് ടു ഇൻഫിനിറ്റി വല്ല വാല്യൂസ് കാണും. ഇനി സെക്കൻഡ് നമ്മൾ ഈ സെക്കൻഡ് സിഗ്നൽ എന്ന് വെച്ചാൽ യു ഓഫ് എൻ മൈനസ് ഫോർ ആണ്. എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് ഫോറിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോറിൽ നിന്ന് അങ്ങോട്ടുള്ള വാല്യൂസ് എല്ലാം പോസിറ്റീവ് വാല്യൂസ് ആണ് വരുന്നത്. ഇവിടെ ഒരു മൈനസ് വന്ന് മൈനസ് വൺ വന്നതുകൊണ്ട് എൻ്റെ ആംപ്ലിറ്റ്യൂഡ് നമ്മൾ മൈനസ് വൺ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാവും, എൻ്റെ ആംപ്ലിറ്റ്യൂഡ് മൈനസ് വൺ ആവും. അപ്പോൾ ഫോർ തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ വാല്യൂസും എന്ത് കാണും, യു ഓഫ് മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോറിന് വാല്യൂസ് കാണും. ഇനി എന്ത് ചെയ്യുന്നത്, രണ്ടും കൂടെ ആഡ് ചെയ്താൽ മതി, കാരണം നമ്മളിവിടെ ഓൾറെഡി നെഗറ്റീവ് സൈൻ ഉണ്ട്. രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തായിരിക്കും വരുന്നത്, ഇവിടെ ഇങ്ങോട്ട് ഫോറിൽ വാല്യൂസ് ഉണ്ട്, ഫൈവില് സിക്സിൽ അങ്ങോട്ടുള്ള വാല്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഫോർ തൊട്ടുള്ള വാല്യൂസ് ഇവിടെ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്, അങ്ങോട്ടുള്ള എല്ലാ വാല്യൂസും വൺ ആണ്, ഇവിടെ അതിൻ്റെ വാല്യൂസ് എല്ലാം മൈനസ് വൺ ആണ്. അപ്പോൾ അത് തമ്മിൽ എന്ത് ചെയ്യും, ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ക്യാൻസൽ ചെയ്ത് പോകും. ഇൻ എഫക്റ്റ് നമ്മളുടെ യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിഗ്നലിൻ്റെ വാല്യൂസ് ഇവിടെ നിന്നിട്ട് കാണത്തുള്ളൂ, സീറോ, വൺ, ടു, ത്രീ വരെ കാണത്തുള്ളൂ. അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് എന്തായിരിക്കും, വൺ ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും കൂടെ നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ വൺ പ്ലസ് സീറോ വൺ വരും, അടുത്ത ഈ വൺ ഈ പൊസിഷൻ വണ്ണിൽ വൺ പ്ലസ് സീറോ വൺ വരും, ടുവിലും വൺ പ്ലസ് സീറോ വൺ വരും, ത്രീയിലും വൺ പ്ലസ് സീറോ വൺ വരും. ഫോർ വരുമ്പോഴത്തേക്ക് ഇവിടെ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്, ഇവിടെ മൈനസ് വൺ ആണ്. അപ്പോൾ വൺ മൈനസ് വൺ എന്ന് പറയുമ്പോഴത്തേക്ക് ആ വാല്യൂ ഫോറിൽ അതിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും. അടുത്ത ഫൈവ് വരുമ്പോഴത്തേക്കോ, ഫൈവിൽ ഇവിടെ വൺ ആണ്, ഇവിടെ മൈനസ് വൺ ആണ്, ഫൈവില് സീറോ ആയിരിക്കും. അങ്ങോട്ട് എല്ലാ വാല്യൂസ് എന്ത് ചെയ്തു പോകും, ആ വാല്യൂസ് എല്ലാം ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ എഫക്റ്റ് നമ്മളുടെ യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ സീക്വൻസ് റേഞ്ച് ചെയ്യുന്നത് സീറോ ടു ത്രീ വരെ കാണത്തുള്ളൂ.
അപ്പം നമുക്ക് ഈ ഒരു സിഗ്നലിൻ്റെ ആണ് എന്ത് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്, ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ ഇക്വേഷൻ എഴുതണം. ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് ഓഫ് ഇസഡ് ഈക്വൽ ടു സമ്മേഷൻ എൻ ഈക്വൽസ് മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എക്സ് എൻ ഇസഡ് റേസ് ടു മൈനസ് എൻ ആണ് നമ്മളുടെ ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ എക്സ്പ്രഷൻ വരുന്നത്. അതായത് ഒരു ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ സീക്വൻസ് ആണ് നമ്മളുടെ എക്സ്പ്രഷൻ വരുന്നത്, ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ എക്സ്പ്രഷൻ. ഇനി ഈ ഒരു സീക്വൻസ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യണം. സോ ദിസ് ഈസ് ഈക്വൽ ടു സമ്മേഷൻ, ഇവിടെ എൻ ഈക്വൽ ടു എവിടുന്നിട്ടേ ഉള്ളൂ, ഈ നമ്മളുടെ യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് സീറോയും എൻഡിങ് ത്രീ ആണ്. അപ്പോൾ എൻ ഈക്വൽ ടു സീറോ ടു ത്രീ ആയിരിക്കും വരുന്നത്, എക്സ് എൻ ഇസഡ് റേസ് ടു മൈനസ് എൻ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ പർട്ടിക്കുലർ സീക്വൻസിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും കണ്ട് മനസ്സിലായി. അപ്പോൾ എൻ ഈക്വൽ ടു സീറോ ടു എൻ ഈക്വൽ ടു ത്രീ ആയിരിക്കും വരുന്നത്. ഇനി എന്ത് ചെയ്യണം, അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്യണം. ഇപ്പോൾ എന്നിന് സീറോ കൊടുക്കുക, എന്നിട്ട് അത് എക്സ്പാൻഡ് ചെയ്യുക. അപ്പോൾ ആദ്യമേ എന്നിന് സീറോ കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് കിട്ടും, എക്സ് ഓഫ് സീറോ ഇസഡ് റേസ് ടു സീറോ എന്ന് വെച്ചാൽ വൺ ആണ്. ഓക്കെ, ഇസഡ് റേസ് ടു എനിത്തിങ് റേസ് ടു സീറോ എന്ന് വെച്ചാൽ വൺ ആണ്. പ്ലസ് അടുത്തെന്ത് വരും, എക്സ് ഓഫ് വൺ, എന്നിന് വൺ കൊടുത്തു, ഇസഡ് റേസ് ടു എന്ത് വരും, എന്നിന് വൺ കൊടുക്കുമ്പോൾ ഇസഡ് റേസ് ടു മൈനസ് വൺ വരും. അപ് ടു എവിടം വരെ കൊടുക്കണം, ത്രീ വരെ കൊടുക്കണം. പ്ലസ് എക്സ് ഓഫ് ടു ഇസഡ് റേസ് ടു മൈനസ് ടു പ്ലസ് എക്സ് ഓഫ് ത്രീ ഇസഡ് റേസ് ടു മൈനസ് ത്രീ. അതായത് ത്രീ ആണ് ഇതിൻ്റെ കേസിൽ അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത്, സീറോ ആണ് ലോവർ ലിമിറ്റ്. ഇനി ഇതിൻ്റെ കേസിൽ എക്സ് ഓഫ് സീറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ എന്താണ്, ഇതെല്ലാം യൂണിറ്റ് സ്റ്റെപ്പ് ആയതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്. അപ്പോൾ എക്സ് ഓഫ് സീറോയുടെ വാല്യൂ വൺ ആണ്, എക്സ് ഓഫ് വണ്ണിൻ്റെ വാല്യൂ വൺ ആണ്, എക്സ് ഓഫ് ടുവിൻ്റെ വൺ ആണ്, എക്സ് ഓഫ് ത്രീൻ്റെയും വൺ ആണ്. ആ വാല്യൂടെ സബ്സ്റ്റിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് കിട്ടും, വൺ പ്ലസ് എക്സ് ഓഫ് വണ്ണിൻ്റെ വാല്യൂ വൺ ആണ്. സോ വൺ ഇൻറ്റു ഇസഡ് റേസ് ടു മൈനസ് വൺ പ്ലസ് എഗെയിൻ വൺ ഇൻറ്റു ഇസഡ് റേസ് ടു മൈനസ് ടു പ്ലസ് വൺ ഇൻറ്റു ഇസഡ് റേസ് ടു മൈനസ് ത്രീ. നമ്മളുടെ എക്സ് ഓഫ് ഇസഡിൻ്റെ എക്സ്പ്രഷൻ വൺ പ്ലസ് ഇസഡ് ഇൻവേഴ്സ് പ്ലസ് ഇസഡ് റേസ് ടു മൈനസ് ടു പ്ലസ് ഇസഡ് റേസ് ടു മൈനസ് ത്രീ എന്ന് കിട്ടും. എപ്പോഴും നമ്മളുടെ ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യുമ്പം എന്ത് എഴുതണം, അതിൻ്റെ ആർ ഓ സിയും കൂടെ മെൻഷൻ ചെയ്യണം. അപ്പോൾ ആർ ഓ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ സീക്വൻസ് ആയതുകൊണ്ട് ഏതൊക്കെ ഇസഡ് വാല്യൂസിനാണ് അതിനൊരു ഫൈനൈറ്റ് റേഞ്ച് കിട്ടുന്നത്, അതാണ് നമ്മളുടെ ആർ ഓ സി എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് എക്സ് ഓഫ് ഇസഡ് കിട്ടിയത് വൺ പ്ലസ് ഇസഡ് ഇൻവേഴ്സ് പ്ലസ് ഇസഡ് റേസ് ടു മൈനസ് ടു പ്ലസ് ഇസഡ് റേസ് ടു മൈനസ് ത്രീ ആണ്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ എഴുതാം, എക്സ് ഓഫ് ഇസഡ് ഈക്വൽ ടു വൺ പ്ലസ് ഇസഡ് ഇൻവേഴ്സ് നമുക്ക് വൺ ബൈ ഇസഡ് എന്ന് എഴുതാം അല്ലേ, പ്ലസ് ഇസഡ് റേസ് ടു മൈനസ് ടുവിന് വൺ ബൈ ഇസഡ് സ്ക്വയർ പ്ലസ് വൺ ബൈ ഇസഡ് ക്യൂബ് ഈ ഫോമിൽ എഴുതാം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇസഡിന് നമ്മൾ സപ്പോസ് സീറോ കൊടുക്കുമെന്ന് വെച്ചോ, ഇസഡിന് സീറോ കൊടുക്കുമ്പോഴത്തേക്ക് വൺ ബൈ സീറോ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താവും, ആ നമ്മളുടെ എക്സ്പ്രഷൻ ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ ആവും. അപ്പോൾ ആർ ഒ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇസഡിന് ഏത് വാല്യൂ കൊടുക്കുമ്പോഴാണോ ഇൻഫിനിറ്റി വരുന്നത് അതൊഴിച്ച് ബാക്കി എൻ്റെ പ്ലെയിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആർ ഒ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ പ്രോബ്ലംസ് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡ് സിഗ്നലിൻ്റെ കേസിൽ, റൈറ്റ് സൈഡ് സിഗ്നലിൻ്റെ കേസിൽ, അതുപോലെ ഡബിൾ സൈഡ് സിഗ്നലിൻ്റെ കേസിൽ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ എക്സ് ഓഫ് ഇസഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോമിലാണ് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇവിടെ സപ്പോസ് ഇസഡിന് ഞാൻ സീറോ കൊടുത്തു, ഇസഡിന് സീറോ കൊടുക്കുമ്പോഴത്തേക്ക് വൺ ബൈ സീറോ, അല്ലെങ്കിൽ ഇവിടെ വൺ ബൈ സീറോ, ഇസഡിന് സീറോ കൊടുക്കുമ്പോഴത്തേക്ക് വൺ ബൈ സീറോ ടേം വരും. അപ്പോൾ എക്സ് ഓഫ് ഇസഡ് എന്തായിട്ട് മാറും, അതിൻ്റെ വാല്യൂ ഇൻഫിനിറ്റി ആയിട്ട് മാറും. അപ്പോൾ ആർ ഓ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫിനിറ്റി ആകാത്ത ഇസഡിൻ്റെ വാല്യൂസ് ആണ്. കാരണം ഇത് ഓൾറെഡി പറഞ്ഞു, നമ്മളുടെ എക്സ് ഓഫ് ഇസഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ സീക്വൻസ് ആണ്. അപ്പോൾ കൺവേർജൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻഫിനിറ്റി ആകാത്ത സെറ്റ് ഓഫ് വാല്യൂസിനാണ് നമ്മൾ ആർ ഓ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കേസിൽ ആർ ഓ സി എന്തായിരിക്കും, ആർ ഓ സി വിൽ ബി എൻ്റെയർ ഇസഡ് പ്ലെയിൻ ഇസഡ് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു സീറോ, എക്സെപ്റ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു സീറോ. അപ്പോൾ എപ്പോഴും ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ചോദിക്കുമ്പം എക്സ് ഓഫ് ഇസഡിൻ്റെ കൂടെ ആർ ഒ സിയും കൂടെ മെൻഷൻ ചെയ്യണം. ആർ ഒ സി ഉണ്ടെങ്കിലേ നമുക്ക് ആ ഫുൾ മാർക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്ത് ഈസി ആയിട്ട് ചെയ്തത്, യു ഓഫ് എൻ മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ ആയിരുന്നു, യു ഓഫ് എൻ പ്ലോട്ട് ചെയ്തു, മൈനസ് യു ഓഫ് എൻ മൈനസ് ഫോർ പ്ലോട്ട് ചെയ്തു, രണ്ടും കൂടെ ആഡ് ചെയ്തപ്പോഴത്തേക്ക് സീക്വൻസ് സീറോ ടു ത്രീ വരെ ഡ്യൂറേഷനേ വരുന്നുള്ളൂ, അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്. നെക്സ്റ്റ് എന്ത് ചെയ്തു, ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ ഇക്വേഷൻ എഴുതി. ഇക്വേഷനകത്ത് ഇതിൻ്റെ കേസിൽ ലോവർ ലിമിറ്റ് സീറോ അപ്പർ ലിമിറ്റ് ത്രീ ആണ്. നമ്മൾ എക്സ്പാൻഡ് ചെയ്തു, പൊസിഷൻ വാല്യൂസ് കൊടുത്തു, എക്സ് ഓഫീസർ കിട്ടി. അതിന് ഞാൻ എക്സ് ഓഫീസർ സിക്യൂരിറ്റി ഈ ഒരു ഫോമിൽ എഴുതി. അതിനകത്ത് ഇസഡിന് സീറോ കൊടുക്കുമ്പോഴത്തേക്കും ഫംഗ്ഷൻ എന്തായിട്ട് മാറും, ഇൻഫിനിറ്റി ആയിട്ട് മാറും. അപ്പം ആർ ഒ സി എന്ന് പറയുന്നത് എൻ്റെയർ ഇസഡ് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് സിക്യൂർ സീറോ, ഇസഡ് സീറോ കൊടുക്കുമ്പോൾ അത് ഇൻഫിനിറ്റി ആയി പോകുമ്പം ആർ ഒ സി വിൽ ബി എൻ്റെയർ ഇസഡ് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് സിക്യൂർ സീറോ ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് സ്ഥിരം എക്സാംസിൽ ചോദിക്കാറുണ്ട്. ഒരു നാല് ഇങ്ങനത്തുള്ള ഫംഗ്ഷൻസ് വന്നിട്ട് ഫൈൻഡ് ദ ഇസഡ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്.
അപ്പം അതിനകത്ത് ആർ ഒ സിയും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിലും നമ്മൾ എപ്പോഴും ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആർ ഒ സിയും കൂടെ മെൻഷൻ ചെയ്യണം. ഇനി സെക്കൻഡ് ഒരു ക്വസ്റ്റിലേക്ക് പോവാം. എക്സ് ഓഫ് എൻ ഈക്വൽസ് യു ഓഫ് മൈനസ് എൻ മൈനസ് യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ. ഇത് നമുക്ക് സിമിലർ മെത്തേഡിൽ സോൾവ് ചെയ്യാം. ഇപ്പോൾ ഫസ്റ്റ് യു ഓഫ് മൈനസ് എൻ ഡ്രോ ചെയ്യണം. ഇത് ടൈം റിവേഴ്സലാണ്, യൂണിറ്റ് സ്റ്റെപ്പിൻ്റെ റിവേഴ്സലാണ്. അപ്പോൾ അതിൻ്റെ കേസിൽ യു ഓഫ് മൈനസ് എന്ന് പറയുമ്പം എൻ ഈക്വൽ സീറോ മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ അപ്പ് ടു ഇൻഫിനിറ്റി. ഇതിൻ്റെ വാല്യൂസ് വൺ ആയിരിക്കും. ഇതാണ് നമ്മളുടെ യു ഓഫ് മൈനസ് എൻ എന്ന് പറയുന്നത്. യു ഓഫ് എൻ എന്തായിരുന്നു? സീറോ തൊട്ട് ഗ്രേറ്റർ ദാൻ വാല്യൂസ് ആണ്. അപ്പോഴും മൈനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം റിവേഴ്സലാണ്. ഓക്കെ, വണ്ണിലുള്ള മൈനസ് വൺ വരും, ടൂവിലുള്ള മൈനസ് ടു. ഇതാണ് നമ്മളുടെ യു ഓഫ് മൈനസ് എൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് വെച്ചാൽ യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ ആണ്. നമ്മൾ ജനറൽ സിഗ്നൽ സ്വിച്ചിങ് പഠിച്ചപ്പോഴത്തേക്ക് യു ഓഫ് മൈനസ് എൻ മൈനസ് കെ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഷിഫ്റ്റ് ചെയ്യുന്നത് ലെഫ്റ്റിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ലെഫ്റ്റ് ഷിഫ്റ്റ് ആണ് വരുന്നത്. ഇപ്പോൾ ഇവരിക്കും അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മൈനസ് ത്രീ എന്നായിരിക്കും അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സിഗ്നൽ നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോഴത്തേക്ക് യു ഓഫ് ജനറൽ എക്സ്പ്രഷൻ ആണ് യു ഓഫ് മൈനസ് എൻ മൈനസ് കെ എന്ന് വെച്ചാൽ ലെഫ്റ്റ് ഷിഫ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ കെ എന്ന് വെച്ചാൽ മൈനസ് ത്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ കേസിൽ മൈനസ് ത്രീ നിന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ. മൈനസ് ത്രീ മൈനസ് ഫോർ മൈനസ് ഫൈവ്, ഈ ഒരു ഫോമിലായിരിക്കും എന്ത് പോകുന്നത്? യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങോട്ട് മൈനസ് ഫോർ മൈനസ് ഫൈവ് ഉണ്ട്. യു ഓഫ് ഇങ്ങോട്ട് എല്ലാ വാല്യൂസും ഉണ്ട്. ഇവിടെ ഇതുപോലെ അങ്ങോട്ട് എല്ലാ വാല്യൂസും ഉണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇത് രണ്ടും കൂടെ സബ്സ്ട്രാക്റ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്ത് വരും? മൈനസ് യു ഓഫ് മൈനസ് എൻ മൈനസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് എന്താകട്ട് വരും? മൈനസ് വൺ വരും. അപ്പോൾ ഇവിടെ മൈനസ് ത്രീ മൈനസ് ഫോറ് മൈനസ് ഫൈവ് അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് എന്തായിട്ട് മാറും? മൈനസ് വൺ ആയിട്ട് മാറും. ഇവിടെ മൈനസ് വന്നതുകൊണ്ട് സോ മൈനസ് വൺ ആണ് ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ്. ഇതിൻ്റെ കേസിൽ വൺ ആണ് ആംപ്ലിറ്റ്യൂഡ്. നമുക്ക് എന്താ ചെയ്യേണ്ടത്? രണ്ടും കൂടെ ആഡ് ചെയ്യണം അല്ലേ? യു ഓഫ് മൈനസ് എൻ പ്ലസ് യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ ആഡ് ചെയ്യണം. ഇതിൻ്റെ കേസിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തേ കാണത്തുള്ളൂ? വാല്യൂസ് എന്തേ കാണത്തുള്ളൂ? ഇതിൻ്റെ കേസിൽ ഇങ്ങോട്ടുള്ള എല്ലാ വാല്യൂസും ഇവിടെ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്, ഇവിടെ ആംപ്ലിറ്റ്യൂഡ് മൈനസ് വൺ ആണ്. ഇപ്പം മൈനസ് ത്രീ തൊട്ട് ഇങ്ങോട്ട് വാല്യൂസ് എല്ലാം ക്യാൻസൽ ചെയ്ത് പോകും. നമ്മളുടെ ഈ ഒരു സിഗ്നൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ അതിൻ്റെ വാല്യൂസ് കാണത്തുള്ളൂ. ഇതിൻ്റെ കേസിൽ വാല്യൂസ് വരുന്നത് മൈനസ് ടു മൈനസ് വൺ സീറോ, അവിടെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വൺ ആയിരിക്കും. ദിസ് ഈസ് അവർ യു ഓഫ് മൈനസ് എൻ മൈനസ് യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ എന്താ ചെയ്തത്? ഫസ്റ്റ് യു ഓഫ് മൈനസ് എൻ ഡ്രോ ചെയ്തു. ടൈം റിവേഴ്സൽ ഓഫ് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ ആണ്. അപ്പം സീറോ തൊട്ട് നെഗറ്റീവ് വാല്യൂസ് എല്ലാം വരും. നെക്സ്റ്റ് യു ഓഫ് മൈനസ് എൻ മൈനസ് ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് ജനറൽ എക്സ്പ്രഷൻ യു ഓഫ് മൈനസ് എൻ മൈനസ് കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഷിഫ്റ്റ് ആണ്. അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും? മൈനസ് ത്രീ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു സിഗ്നൽ ആയിരിക്കും വരുന്നത്, അപ് ടു മൈനസ് ഇൻഫിനിറ്റി വരെ പോകും. ഇനി നെക്സ്റ്റ് നമുക്ക് ഇവിടെ മൈനസ് ഉണ്ട്, അപ്പോൾ ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് മൈനസ് വൺ ആവും. ഇനി ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യും. ഈ സിഗ്നലും കൂടെ ആഡ് ചെയ്യും. ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങോട്ടുള്ള എല്ലാ വാല്യൂസ് ഇവിടെ വൺ ആണ്, ഇവിടെ മൈനസ് വൺ ക്യാൻസൽ ചെയ്ത് പോകും. അപ് ടു മൈനസ് ത്രീ വരെ ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ വരുന്ന എന്ത് വാല്യൂ മാത്രമേ കാണത്തുള്ളൂ? ഇതിൻ്റെ കേസിൽ യു ഓഫ് മൈനസ് എൻ ആയതുകൊണ്ട് സീറോ തൊട്ടേ ഉള്ളൂ, ഇങ്ങോട്ടുള്ള വാല്യൂസ് ഇല്ല. അപ്പോൾ ഇൻ എഫക്റ്റ് നമ്മളുടെ ഈ എക്സ് ഓഫ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സീക്വൻസ് വരുന്നത് മൈനസ് ടു മൈനസ് വൺ സീറോയിൽ അതിൻ്റെ വാല്യൂ വൺ ആയിരിക്കും. ഇനി നേരത്തെ ചെയ്ത പോലെ എന്ത് ചെയ്താൽ മതി? ഈ ഒരു സിഗ്നലിൻ്റെ ഇസഡ് ട്രാൻസ്ഫോം ഫൈൻഡ് ഔട്ട് ചെയ്താൽ മതി. നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യും? ഇസഡ് ട്രാൻസ്ഫോമിൻ്റെ എക്സ്പ്രഷൻ എഴുതും. എക്സ് ഓഫ് ഇസഡ് ഈക്വൽ സമ്മേഷൻ എൻ ഈക്വൽസ് മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എക്സ് എൻ ഇസഡ് റൈസ് ടു മൈനസ് എൻ. ദിസ് ഈസ് ഈക്വൽ ടു, ഇതിൻ്റെ കേസിൽ സീക്വൻസ് എന്നിൻ്റെ ലോവർ എന്ന് വെച്ചാൽ മൈനസ് ടു ആണ്, അപ്പർ എന്ന് വെച്ചാൽ സീറോ ആണ്. എന്നിൻ്റെ വേരിയേഷൻ എന്തൊരു എൻ ഈക്വൽ ടു മൈനസ് ടു ടു സീറോ എക്സ് ഓഫ് എൻ ഇസഡ് റൈസ് ടു മൈനസ് എൻ വരും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇതിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. മൈനസ് ടു ടു സീറോ വാല്യൂസ് എക്സ്പാൻഡ് ചെയ്യും. അതിന് ഞാൻ മൈനസ് ടു കൊടുക്കുകയാണ്. സോ എക്സ് ഓഫ് മൈനസ് ടു ഇസഡ് റൈസ് ടു മൈനസ് ഓഫ് മൈനസ് ടു, അപ്പോൾ എന്ത് വരും? പോസിറ്റീവ് വരും, ഇസഡ് സ്ക്വയർ വരും. ഓക്കെ, പ്ലസ് സമ്മേഷൻ വന്നുകൊണ്ട് പ്ലസ്. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? എക്സ് ഓഫ് മൈനസ് വൺ കൊടുക്കണം. ഓക്കെ, ഇതിൻ്റെ വേരിയേഷൻസ് മൈനസ് ടു മൈനസ് വൺ സീറോ ആണ്. നെക്സ്റ്റ് എക്സ് ഓഫ് മൈനസ് വൺ ഇസഡ് റൈസ് ടു മൈനസ് ഓഫ് മൈനസ് വൺ എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലസ് വൺ വരും. ഓക്കെ, പ്ലസ് അപ് ടു ഇവിടം വരെ വേണ്ട എക്സ് ഓഫ് സീറോ വരെ, അപ്പർ ലിമിറ്റ് സീറോ ആണ്. സോ എക്സ് ഓഫ് സീറോ ഇസഡ് റൈസ് ടു സീറോ വൺ ആണ്. ദിസ് ഈസ് ഈക്വൽ ടു, ഇനി എന്താണ്? ഈ പൊസിഷൻ്റെ വാല്യൂസ് എല്ലാം എന്താണ്? വൺ ആണ്. സോ എന്ത് വരും? എക്സ് ഓഫ് മൈനസ് ടുവിൻ്റെ വാല്യൂ വൺ ആണ്. സോ വൺ ഇൻറ്റു ഇസഡ് സ്ക്വയർ ഇസഡ് സ്ക്വയർ വരും, പ്ലസ് എക്സ് ഓഫ് മൈനസ് വണ്ണിൻ്റെ വാല്യൂ വൺ ആണ്. സോ വൺ ഇൻറ്റു ഇസഡ് ഇസഡ് വരും, പ്ലസ് എക്സ് ഓഫ് സീറോവിൻ്റെ വാല്യൂ വൺ ആണ്.
ദിസ് ഈസ് അവർ എക്സ് ഓഫീസർ എക്സ്പ്രഷൻ കിട്ടി. ഇനി ഇതിനകത്ത് നോക്കണം നമുക്ക് എന്തും എഴുതണം, ആർ ഒ സി എഴുതണം, ഇതിൻ്റെ ആർ ഒ സി എഴുതണം. അപ്പം ഇതിനകത്ത് നോക്കുക, ഇസഡിന് ഏത് വാല്യൂസ് കൊടുക്കുമ്പോഴാണ് ഇൻഫിനിറ്റി വരുന്നത്, അതൊഴിച്ച് ബാക്കി എൻ്റെ പ്ലെയിൻ ആയിരിക്കും നമ്മളുടെ ആർ ഒ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കേസിൽ ഇസഡിന് സീറോ കൊടുത്തു കഴിഞ്ഞാൽ എന്തേ വരത്തുള്ളൂ, എക്സ് ഓഫ് സീറോ, സീറോ ഫൈനൈറ്റ് വാല്യൂ വരത്തുള്ളൂ. പക്ഷേ ഇസഡിന് ഞാൻ ഇൻഫിനിറ്റി കൊടുക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ ഇൻഫിനിറ്റി കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് വരും, അവർ എക്സ് ഓഫ് ഇസഡ് എന്തായിട്ട് മാറും, ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ ആയിട്ട് വരും. അപ്പോൾ അതെന്താണ്, ഇത് കൺവേർജ് ചെയ്യത്തില്ല. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ കേസിൽ ആർ ഒ സി എന്ന് പറയുന്നത്, ആർ ഒ സി വിൽ ബി എൻ്റെയർ ഇസഡ് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു ഇൻഫിനിറ്റി ആയിരിക്കും ഇതിൻ്റെ കേസിൽ ആർ ഒ സി വരുന്നത്. അപ്പം എന്തെഴുതണം, ആർ ഒ സി ഈസ് എൻ്റെയർ ഇസഡ് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു ഇൻഫിനിറ്റി ആയിരിക്കും. ഓക്കെ, മനസ്സിലായി എങ്ങനെയാണെന്നുള്ള ആർ ഒ സി എഴുതുന്നത്. അപ്പോൾ നമ്മളിവിടെ എക്സ്പ്രഷൻ എക്സ് ഓഫ് ഇസഡ് കിട്ടി, അതിനുശേഷം നോക്കണം ഇസഡിന് ഏത് വാല്യൂസ് കൊടുക്കുമ്പോഴാണ് അതൊരു ഇൻഫിനിറ്റ് ഡ്യൂറേഷൻ ആയിട്ട് മാറുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇസഡിന് ഇൻഫിനിറ്റി കൊടുക്കുമ്പോഴത്തേക്ക് എന്തായിട്ട് മാറും, എക്സ് ഓഫ് ഇസഡ് ഇൻഫിനിറ്റി ആയിട്ട് വരും. അപ്പോൾ അത് കൺവേർജ് ചെയ്യത്തില്ല. അപ്പോൾ ആർ ഒ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിസൾട്ട് പ്ലെയിൻ എക്സെപ്റ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു ആ വാല്യൂ ആയിരിക്കും. ഇവിടെ ഇസഡ് ഇക്വൽ സീറോ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും, അത് കൺവേർജ് ചെയ്യും. ഓക്കെ, ഇതാണ് അതിൻ്റെ രണ്ടിൻ്റെയും ഫുൾ സൊല്യൂഷൻ വരുന്നത്. ഈ ഒരു രീതിയിൽ ഇങ്ങനത്തുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ഈസി ആയിട്ട് സിഗ്നൽ സ്കെച്ച് ചെയ്യുക, അതിൻ്റെ ഫൈനൽ സ്റ്റാർട്ടിങ് എൻഡിങ്ങും ഫൈൻഡ് ഔട്ട് ചെയ്യുക, അതിനുശേഷം എക്സ്പാൻഡ് ചെയ്ത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് എക്സ് ഓഫീസർ കിട്ടും. അതിനുശേഷം ആർ ഒ സി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി ഇസഡിന് ഡിഫറെൻ്റ് വാല്യൂസ് അസൈൻ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ കേസിൽ ഏത് വാല്യൂസിനാണോ ഇൻഫിനിറ്റി വരുന്നത് അതൊഴിച്ച് ബാക്കി എൻ്റെ പ്ലെയിൻ ആയിരിക്കും അതിൻ്റെ റീജിയൻ ഓഫ് കൺവേർജൻസ് ആർ ഒ സി എന്ന് പറയുന്നത്. നമ്മളിന്ന് രണ്ട് ടിപ്പിക്കൽ പ്രോബ്ലംസാണ് സോൾവ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. താങ്ക് യു. ബിടെക് മെഡിസിൻ.